ലളിതമായ കുറച്ച് മന്ത്രങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുക. എല്ലാവരുടെയും വിദ്യാസംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ പലർക്കും ഉണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും, രോഗാദി ദുരിതങ്ങളുണ്ടാകും, ജോലിയില്ലായ്മ അല്ലെങ്കിൽ ജോലി സാധ്യത പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതാണ് നമ്മളെയൊക്കെ അലട്ടുന്ന ദുഃഖങ്ങൾ. അവയ്ക്കെല്ലാമുള്ള പരിഹാരമാണ് ശിവന്റെയും ശക്തിയുടെയും പുത്രനായിരിക്കുന്ന ആ സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം. നമുക്ക് എല്ലാവർക്കും അത് നേടിയെടുക്കാം. അത്ഭുത ശക്തിയുള്ള മഹാമന്ത്രമാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ മൂലമന്ത്രം. എല്ലാ ദേവീദേവന്മാർക്കും പ്രത്യേകമായി മൂലമന്ത്രമുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും ആ മൂർത്തികളെ പൂജിക്കുന്നത് തന്ത്രിമാരാണെങ്കിലും അവിടുത്തെ ക്ഷേത്രത്തിൽ നിത്യേന പൂജ നടത്തുന്ന മേൽശാന്തിമാരാണെങ്കിലും എല്ലാം പൂജ കഴിക്കുന്ന ഏറ്റവും പ്രധാനമായ മന്ത്രമാണ് മൂലമന്ത്രം. ഇപ്പോൾ സുബ്രഹ്മണ്യസ്വാമിയുടെ മൂലമന്ത്രം പറഞ്ഞു തരാം. ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ടൊക്കെ നമ്മുടെ ക്ലേശം അനുഭവിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ആകണം എന്നാഗ്രഹിച്ചിട്ട് ഒന്നും ആകാൻ സാധിക്കാതെ വല്ലാതെ കിടന്ന് വട്ടം കറങ്ങുന്ന ആൾക്കാർക്ക് ഒരു ഇങ്ങും ഇങ്ങും എത്തുന്നില്ല, ക്ലേശങ്ങൾ മാറുന്നില്ല, പ്രശ്നങ്ങൾ മാറുന്നില്ല, എന്നും ദുരിതങ്ങളും ദുഃഖങ്ങളും മാത്രം അങ്ങനെ കിടന്ന് അലയുന്ന ആൾക്കാർക്കൊക്കെ ഒരു വഴികാട്ടിയാണ് ഈ മഹാമന്ത്രം. മന്ത്രം ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധയോടുകൂടി കേട്ട് ഏറ്റു ചൊല്ലുക. ഓം വജത് ഭുവേ നമ. സുബ്രഹ്മണ്യസ്വാമിയുടെ മൂലമന്ത്രമാണിത്. തൈപ്പൂയത്തിൻ്റെ അന്നോ ഷഷ്ടി ദിവസം തുടങ്ങിയോ എല്ലാ ദിവസവും ഈ മന്ത്രം ജപിക്കാം. രാവിലെയും വൈകിട്ടും 108 പ്രാവശ്യം വീതം ജപിക്കുക. ഒരു 90 ദിവസമോ 41 ദിവസമോ 21 ദിവസമോ ഒക്കെ ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ഏതെങ്കിലും രീതിയിലുള്ള പുലവാലായ്മകളോ മാസാശുദ്ധിയോ പോലെയുള്ള അശുദ്ധികളുള്ള ആൾക്കാർക്ക് ആ സമയങ്ങളിൽ ആ അശുദ്ധിയുടെ ദിവസങ്ങളിൽ ജപിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. അതിനു മുമ്പ് സാധിക്കുന്നിടത്തോളം ദിവസം ജപിച്ച് അതിനുശേഷം ബാക്കി ദിവസങ്ങൾ ജപിക്കാം. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. കാര്യസിദ്ധിക്ക് ഈ മന്ത്രജപം വളരെ ഗുണകരമാണ്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നടക്കണമെന്ന് കുറേ കാലമായിട്ട് വിചാരിച്ചിട്ടും എങ്ങെങ്ങും എത്തുന്നില്ല എങ്കിൽ ഈ മന്ത്രജപം ചെയ്യുമ്പോൾ അതിൻ്റെ തടസ്സങ്ങൾ മാറി എന്തെങ്കിലും നമ്മുടെ മുമ്പിൽ വഴി കാട്ടി തരും എന്നാണ് അനുഭവം. ഭാഗ്യം തെളിയുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുവാൻ പറ്റുന്ന ശക്തിയുള്ള 6 മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ രൂപം മനസ്സിൽ നന്നായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രജപം ചെയ്യാവുന്നതാണ്. ഓം സനൽകുമാരായ നമ. ഓം സ്കന്ദായ നമ. ഓം ഇന്ദ്രായ നമ. ഓം വിശാഖായ നമ. ഓം ഷഷ്ഠയേ നമ. ഓം ഷൺമുഖായ നമ. ഈ 6 മന്ത്രങ്ങളും രാവിലെയും വൈകിട്ടും 36 പ്രാവശ്യം വീതം ജപിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. സുബ്രഹ്മണ്യ ആരാധനയ്ക്ക് ഏറ്റവും ഗുണകരമായ തൈപ്പൂയം മുതലോ അല്ലെങ്കിൽ എല്ലാ മാസത്തിലുമുള്ള ഷഷ്ടി ദിവസങ്ങളിലോ ഒക്കെ ജപം ആരംഭിക്കുന്നതിന് ഗുണകരമാണ്. 41 ദിവസമോ 90 ദിവസമോ ഒക്കെ ജപിക്കാം. ഈ ജപത്തിലൂടെ ഭാഗ്യം തെളിയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫലസിദ്ധി പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരേ യോഗ്യതയുള്ള ഒരേ കഴിവുള്ള 2 വ്യക്തികളുണ്ടെങ്കിൽ പോലും ചില ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടക്കുന്നു. അതേ കഴിവ് തന്നെയുള്ള മറ്റൊരു വ്യക്തിക്ക് ഒരു കാര്യങ്ങളും നടക്കാതെ കിടന്ന് ഒട്ടം തിരിയുന്നൊരവസ്ഥ നമുക്കൊക്കെ കാണാൻ സാധിക്കും. നമ്മളെക്കാളും കഴിവ് കുറഞ്ഞ ആൾക്കാർ കയറി കയറി പോകുന്ന കാണാം. അവരെക്കാളൊക്കെ യോഗ്യതയും കഴിവും എല്ലാം ഉണ്ടായിട്ടും നമ്മളെങ്ങും എത്താതെ ഒട്ടം കറങ്ങുന്നൊരവസ്ഥ. അതിന് നമുക്കൊരു ഭാഗ്യം കൂടെ വേണമെന്നർത്ഥം. ഒരു വിദ്യയോ അല്ലെങ്കിൽ കഴിവോ ഗുണങ്ങളോ കാര്യങ്ങളോ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു ഈശ്വരാധീനം ഭാഗ്യം അതുകൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പല സന്ദർഭങ്ങളിലും നമുക്ക് ജീവിതം വിജയകരമാക്കുവാൻ സാധിക്കൂ. എല്ലാ ദേവീദേവന്മാർക്കും പ്രത്യേകമായ ഗായത്രി മന്ത്രങ്ങളുണ്ട്. ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ പാപം അകറ്റുന്നത് എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. എല്ലാ രീതിയിലും എല്ലാ ദുഃഖത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുക. ദുഃഖങ്ങളിലെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് പാപദുരിതങ്ങളെ കൊണ്ടാണ് ദുഃഖങ്ങൾ നമ്മളെ വേട്ടയാടുന്നതെന്നാണ് സങ്കല്പം. നമുക്ക് ഏവർക്കും സുപരിചിതമായ ഓം ഭൂർഭവസ്വ എന്ന് തുടങ്ങുന്ന ഗായത്രി മന്ത്രമുണ്ട്. അതുപോലെ തന്നെ ഓരോ ദേവീദേവന്മാർക്കും പ്രത്യേകമായി അവരവരുടെ ഗായത്രി മന്ത്രങ്ങളുണ്ടെന്നർത്ഥം. അപ്പോൾ അപ്രകാരമുള്ള സുബ്രഹ്മണ്യസ്വാമിയുടെ ഗായത്രി മന്ത്രം പറഞ്ഞു തരാം. ശ്രദ്ധയോടുകൂടി ആ മന്ത്രം ജപിക്കുക.
അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മളൊക്കെ ഓരോ ദിവസങ്ങളിലും ധാരാളം തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ധാരാളം പാപം സമ്പാദിക്കുന്നുണ്ട്. വേണമെന്ന് വിചാരിച്ചൊന്നും ആയിരിക്കില്ല, എങ്കിൽ പോലും ധാരാളം തെറ്റുകൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. അതിലൂടെയെല്ലാം ഒരു നെഗറ്റീവ് ഊർജം നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇതിൻ്റെ എല്ലാം പ്രതിഫലനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു വഴിയാണ് ഈ ഗായത്രി മന്ത്രം, സുബ്രഹ്മണ്യ ഗായത്രി. ശ്രദ്ധയോടുകൂടി എല്ലാ സജ്ജനങ്ങളും ഏറ്റുചൊല്ലുക. ഓം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹേ തന്നോ സ്കന്ദ പ്രചോദയാൽ. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. 36 പ്രാവശ്യം രാവിലെയും 36 പ്രാവശ്യം വൈകിട്ടും ജപിക്കാം. എല്ലാ ദിവസവും ജപിക്കുന്നതിന് ഉപയോഗിക്കാം. മനോദുഃഖങ്ങൾ, മനസ്സിൻ്റെ പല രീതിയിലും നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ദുഃഖങ്ങൾ മാറാനൊക്കെ നല്ലതാണ്. കർമ്മമേഖലയെ സംബന്ധിക്കുന്ന തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി, തൊഴിലിൽ വിജയം ഉണ്ടാവുന്നതിന് വേണ്ടിയും, തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിലെന്തെങ്കിലുമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി, നമ്മുടെ കഴിവിനും യോഗ്യതയ്ക്കും അനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കുന്നതിനും, അല്ലെങ്കിൽ തൊഴിലംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ കൂടുതൽ ശോഭിക്കുന്നതിനുമൊക്കെ ഗുണകരമായ 12 മന്ത്രങ്ങൾ, ദ്വാദശ മന്ത്രങ്ങൾ എന്നാണ് ഇതിന് പറയുക. 12 എന്നുള്ളതാണ് ദ്വാദശം. സുബ്രഹ്മണ്യസ്വാമിയുടെ അത്ഭുത ശക്തിയുള്ള 12 മന്ത്രങ്ങൾ പറഞ്ഞുതരാം. ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ജപിക്കുക, അത് നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകും. മന്ത്രം: ഓം ഷൺമുഖായ നമ, ഓം മയൂരവാഹനായ നമ, ഓം മഹീദേവായ നമ, ഓം ഗന്ധശൈലാധിവാസായ നമ, ഓം ഗുഹായ നമ, ഓം സ്കന്ദായ നമ, ഓം സുവർണഭൂഷായ നമ, ഓം കാർത്തികേയായ നമ, ഓം ഷഡാസ്യായ നമ, ഓം ഗണേശാനുജായ നമ, ഓം വിഷ്ണുപ്രിയായ നമ, ഓം മാർഗായ നമ. വളരെ അത്ഭുത ശക്തിയുള്ള, വളരെ പെട്ടെന്ന് ഫലം തരുന്ന 12 മന്ത്രങ്ങളാണിവ. 8 പ്രാവശ്യം വീതം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നമുക്ക് ജപിക്കാം. തൈപ്പൂയ ദിവസമോ അല്ലെങ്കിൽ ഷഷ്ടി ദിവസങ്ങളിലോ ജപം ആരംഭിക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. എല്ലാ വിധത്തിലുള്ള തൊഴിൽ പ്രതിസന്ധികൾക്കും പരിഹാരം ഉണ്ടാവുന്നതിനും, നമുക്ക് ജീവിതം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ തൊഴിൽ വിജയത്തിനും കാര്യപ്രാപ്തിക്കും ഭാഗ്യം തെളിയുന്നതിനും കാര്യസിദ്ധിക്കുമെല്ലാം ഈ മന്ത്രജപം പ്രയോജനപ്പെടും. ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ജപിക്കുക. ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടി സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഫലപ്രദമാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്ക് ധാരാളം വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ജീവിതത്തിൽ വിജയത്തിന് വേണ്ടി ഗുണകരമാകുന്ന ഇത്തരം ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിച്ചാൽ മതി. സുബ്രഹ്മണ്യസ്വാമിയുടെ വിദ്യാവിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും ശക്തിയുള്ള ഒരു 6 മന്ത്രങ്ങൾ പറഞ്ഞുതരാം. ശ്രദ്ധയോടുകൂടി ഏറ്റുചൊല്ലുക. തെറ്റുകൂടാതെ ശ്രദ്ധയോടും തികഞ്ഞ ഭക്തിയോടും കൂടി ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാസംബന്ധമായ പുരോഗതിക്ക് വളരെയധികം പ്രയോജനപ്പെടും. കുട്ടികൾക്ക് വിദ്യാസംബന്ധമായി ഓർമ്മശക്തി ഉണ്ടാവുന്നതിനും ബുദ്ധിശക്തി വികസിക്കേണ്ടതിനും ബുദ്ധിശക്തി ഉണ്ടാവുന്നതിനുമെല്ലാം ഈ മന്ത്രജപം വളരെ ഗുണകരമാണ്. സുബ്രഹ്മണ്യ ആരാധനയ്ക്ക് വിശേഷപ്പെട്ട ഏതൊരു ദിവസവും ഈ ജപം ആരംഭിക്കുന്നതിന് ഗുണകരമാണ്. തൈപ്പൂയ ദിവസം ജപം ആരംഭിക്കാം, അതുപോലെ ഷഷ്ടി ദിവസങ്ങളിൽ ജപം ആരംഭിക്കാം, ചൊവ്വാഴ്ച ദിവസങ്ങളിലും ജപാരംഭത്തിന് ഉത്തമമാണ്. മന്ത്രം ഞാൻ ചൊല്ലിത്തരാം. ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഏറ്റുചൊല്ലുക. അതിനുശേഷം അത് എഴുതിയെടുത്ത് തെറ്റുകൂടാതെ എല്ലാ ദിവസവും ജപിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. മന്ത്രം ചൊല്ലിത്തരാം. ഓം മയൂരഗമനായ പരബ്രഹ്മണേ സനൽകുമാരായ നമ. ഓം ശംഭുപുത്രായ നിത്യായ കുമാരായ സനൽകുമാരായ നമ. ഓം പാർവതീപ്രിയായ സത്യായ ബ്രഹ്മാനന്ദ പരായണായ നമ. ഓം വേദാത്മകായ മാർഗായ പരമപുരുഷായ നമ.
ഓം ഗുഹായ ശ്യാമായ പുരുഷായ പൂർണായ യോഗായ നമ. ഓം ഗുഹായ യോഗീശായ നിത്യാത്മനേ സനൽകുമാരായ നമ. ഈ ആറ് മന്ത്രങ്ങൾ 18 പ്രാവശ്യം വീതം ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ആദ്യം തൊട്ട് അവസാനം വരെ ഒരാവർത്തി ചൊല്ലുക. ആറ് മന്ത്രങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ ചൊല്ലുക, വീണ്ടും ആദ്യം തൊട്ട് അവസാനം വരെ, അങ്ങനെ 18 ആവർത്തി ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിദ്യാസംബന്ധമായി പുരോഗതി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇപ്പോൾ പരീക്ഷകളിൽ വിജയിക്കുന്നതിനും പഠിത്തത്തിൽ ശ്രദ്ധയുണ്ടാകുന്നതിനും എല്ലാം ഈ മന്ത്രം പ്രയോജനപ്പെടും. കുട്ടികൾക്കെന്ന് മാത്രമല്ല, ഏതൊരു വിദ്യ അഭ്യസിക്കുന്ന ആൾക്കാർക്കും, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും, അല്ലെ കലാപരമായിട്ടുള്ള നൃത്തം സംഗീതം പോലുള്ള കാര്യങ്ങൾ പഠിക്കുന്നവർക്കും, അല്ലെ സ്കൂൾ കോളേജ് പോലെയുള്ള പഠനങ്ങൾ നടത്തുന്നവർക്കും എല്ലാം, ഏതൊരു വിദ്യ അഭ്യസിക്കുന്നവർക്കും അതാത് വിദ്യകളിലെ വിജയത്തിന് ഈ ഒരു മന്ത്രജപം വളരെ ഫലപ്രദമാണ്.